നമസ്കാരം. ആദ്യം പറഞ്ഞത് ലക്ഷദ്വീപ് ബി ജെ പിയിൽ കൂട്ടരാജിയെന്ന്, പിന്നെ അത് ലക്ഷദ്വീപ് യുവമോർച്ചയിൽ കൂട്ടരാജിയെന്നായി. എല്ലാം മാമാ മാധ്യമങ്ങളുടെയും തലക്കെട്ടാണിത്. കൂട്ടരാജി എന്നൊക്കെ കേട്ട് പുളകം കൊള്ളുന്നവർ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇതിനു പിന്നിലെ സത്യം ഇതാണ്: മുൻ നേതാക്കളും ആ കത്തെഴുതിയ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ ആകെ രാജിവെച്ചവർ 8 പേർ മാത്രമാണ്. അതാണ് ഈ ഇവിടത്തെ മാധ്യമങ്ങളുടെ ഭാഷയിൽ കൂട്ടരാജി എന്നത്. അഡ്മിനിസ്ട്രേറ്ററുടെ ഏകാധിപത്യ നടപടിയിൽ പ്രതിഷേധിച്ചുവെന്ന് പറഞ്ഞ് ലക്ഷദ്വീപ് യുവമോർച്ചയിൽ കൂട്ടരാജി എന്നായിരുന്നു വാർത്തകൾ വന്നത്. ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ എന്നാൽ 8 പേരാണ് രാജിവെച്ചത്. ലക്ഷദ്വീപ് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി മുഹമ്മദ് ഹാഷിം, മുൻ പ്രസിഡന്റ് എം സി മുത്തുക്കോയ, മുൻ ട്രഷറർ ബി ഷുക്കൂർ എന്നിവരും രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നു. ലക്ഷദ്വീപിന്റെ ചുമതലയുള്ള ബി ജെ പി ദേശീയ അധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടിക്കാണ് ഇവർ രാജിക്കത്ത് സമർപ്പിച്ചത്. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് ലക്ഷദ്വീപിനെതിരെ കേരളക്കരയിൽ നടക്കുന്നതിപ്പോൾ ദുഷ്പ്രചാരണങ്ങളാണ്. കമ്മ്യൂണിസ്റ്റും ലീഗും ജിഹാദികളുമാണ് ഇതിന് പ്രധാന പങ്കുവഹിക്കുന്നത്. ദ്വീപുകാർ ഇവരെ അവിടെ കാലുകുത്താൻ പോലും അനുവദിച്ചിട്ടില്ല. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ എന്ന പേരിൽ ചില സിനിമാക്കാരും ഒപ്പം കൂടിയിട്ടുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി ഇതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറയുകയുണ്ടായി. പൃഥ്വിരാജ്, നിങ്ങളോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ കാണിച്ചതൊട്ടും ശരിയായില്ല. കാര്യങ്ങൾ പഠിച്ച് പ്രതികരിക്കണമായിരുന്നു. ദ്വീപുവാസികൾ എന്നും ദേശീയധാരയ്ക്കൊപ്പം തന്നെയാണ്. അവരുടെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് രാഷ്ട്രീയമാണ്. പക്ഷെ ദേശീയ പാർട്ടികൾക്കൊപ്പമേ അവർ നിൽക്കുകയുള്ളൂ. കോൺഗ്രസിനെയും എൻ സി പിയെയും ബി ജെ പിയും അംഗീകരിച്ചവർ 100% മുസ്ലിങ്ങളായിട്ട് പോലും മുസ്ലിം ലീഗിനെ പോലും അവിടെ കയറാൻ അനുവദിച്ചിട്ടില്ല. പിന്നെയാണ് എസ് ഡി പി ഐക്കാരും ജമാഅത്തുകാരും. നല്ല മനുഷ്യരാണ് അവിടെ ഉള്ളത്. പവിഴപ്പുറ്റിന്റെ നാട് നിറയെ നിഷ്കളങ്കരാണ്, സമാധാന പ്രിയരാണ് ലക്ഷദ്വീപുകാർ. രാഷ്ട്രീയ നേതാവിന്റെ പേര് കേട്ടാൽ വായനക്കാർക്ക് കൗതുകം വളരും. അടൽ ബിഹാരി വാജ്പേയി ആണ് ഇതിന് കാരണക്കാരൻ. ദ്വീപുകാരുടെ യാത്ര പ്രശ്നവും സാഹസികവും സങ്കടകരവുമായിരുന്നു. 2 പഴയ കപ്പലുകൾ മാത്രമാണ് കോൺഗ്രസ്സുകാർ ആ പാവങ്ങൾക്ക് യാത്രയ്ക്കായി നൽകിയത്. ദിവസങ്ങൾ യാത്ര ചെയ്ത് വേണം മെയിൻലാൻഡിലെത്താൻ. കപ്പൽ നടുക്കടലിൽ നങ്കൂരമിട്ട് നിർത്തും. കരയ്ക്കെടുക്കാൻ ജെട്ടികൾ പോലും ഉണ്ടായിരുന്നില്ല. അതിനാൽ ചെറുതോണികളിൽ ബോട്ടുകളിൽ കയറി കരക്കണയണം. ഈ ദുരിതയാത്രയ്ക്ക് അന്ത്യം കുറിച്ചത് പ്രധാനമന്ത്രി വാജ്പേയി ആയിരുന്നു. 8 പുതിയ വലിയ കപ്പലുകൾ, സ്പീഡ് വെസലുകൾ, ഹൈടെക് യാത്രാ ബോട്ടുകൾ എന്നിവ അനുവദിച്ചു. കൂടാതെ പ്രധാന ദ്വീപുകളിൽ കോടികൾ ചെലവാക്കി ജെട്ടികൾ നിർമ്മിച്ചത് ആദ്യ എൻ ഡി എ സർക്കാർ തന്നെയായിരുന്നു. വാജ്പേയി ദ്വീപുകാരുടെ കണ്ണിലുണ്ണിയായത് അങ്ങനെയാണ്. പി എസ് ശ്രീധരൻപിള്ള പ്രഭാരിയായ കാലത്ത് ബി ജെ പി പിന്തുണയോടെയാണ് ഡോക്ടർ കോയ എം പി ആയത്. പക്ഷെ പിന്നീട് എൻ സി പിയുടെ ഉദയം വന്നതോടെ ബി ജെ പിക്ക് കാര്യമായി മുന്നോട്ട് പോകാനായില്ല. പാർട്ടിക്ക് ജനങ്ങളുടെ പിന്തുണ നോക്കിയല്ല മോദിയുടെ വികസന നയം. വാജ്പേയി തുടങ്ങിവെച്ച വികസന പദ്ധതികൾ സർവാധികം ശക്തിയോടെ മോദിയും മുന്നോട്ട് കൊണ്ടുപോയി. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് ലക്ഷദ്വീപിന്റെ പേരെടുത്ത് പറഞ്ഞ് ഒരു മഹാപദ്ധതി പ്രഖ്യാപിച്ചു. 1200 കോടി രൂപയുടെ ഒപ്റ്റിക്കൽ കേബിൾ പദ്ധതി. കടൽ വഴി ദ്വീപിനെ ബന്ധിപ്പിച്ച് വിവര സാങ്കേതിക സൗകര്യത്തിൽ ദ്വീപ് ജനങ്ങളെ കണ്ണിചേർക്കും. ഫോണുകളിൽ ഇഴഞ്ഞു നീങ്ങി ഡൗൺലോഡാകുന്ന വിവരങ്ങൾ അവർക്ക് അതിവേഗം കിട്ടിത്തുടങ്ങുന്ന കാലം അടുത്തു വരികയാണ്. 240 കോടിയുടെ അഗത്തി എയർപോർട്ട് പരിഷ്കാരം. ലക്ഷദ്വീപിന്റെ തലവര തന്നെ മാറും. കൂടാതെ മിനിക്കോയിൽ പുതിയ എയർ സ്ട്രിപ്പും വരുന്നുണ്ട്. അതിനുള്ള സർവേ ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തു. കവരത്തിയിലെ സ്മാർട്ട് സിറ്റി പദ്ധതി. എല്ലാ ദ്വീപുകളിലും കടൽ വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ള പദ്ധതിക്ക് 2 വർഷം കൊണ്ട് 200 കോടിയാണ് കേന്ദ്രം നടപ്പിലാക്കിയത്. മത്സ്യ സംസ്കരണ രംഗത്തും സമഗ്ര പദ്ധതികളാണ് ലക്ഷദ്വീപിനെ കാത്തിരിക്കുന്നത്. ദ്വീപിനെ ലോകോത്തര നിലവാരമുള്ള ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്ന മോദിയുടെ സ്വപ്ന പദ്ധതി ലക്ഷ്യം കാണുമ്പോൾ ദ്വീപ് ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലും പുരോഗതിയും ക്ഷേമവും ഉണ്ടാകും. അതിനു തന്നെയാണ് പഴയ ഗുജറാത്ത് മോദി ടീമിലെ പ്രഫുൽ പട്ടേലിനെ കൊണ്ടുവന്നത്. മോദിജി പറഞ്ഞ പ്രധാന വാക്കുകളുണ്ട്: വികസനമാണ് എന്റെ മതമെന്ന്. അത് ദ്വീപിൽ അന്വർത്ഥമാക്കും. അല്ലാഹുവിനെ സാക്ഷിയാക്കി ദ്വീപുവാസികളോട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തെ വിശ്വസിക്കാമെന്നാണ് എ പി അബ്ദുള്ളക്കുട്ടി പറയുന്നത്. ഇവിടെ പ്രചരിപ്പിക്കുന്നതല്ല സത്യം, മാമാ മാധ്യമങ്ങൾ പറയുന്നതല്ല സത്യം. പ്രഫുൽ പുതിയ കെട്ടിട നിയമത്തിന്റെ കരട് ജനങ്ങൾക്ക് നൽകി അഭിപ്രായവും ശേഖരിച്ചു. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ദ്വീപിലെ മുഴുവൻ ജനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് മാത്രമേ വികസന നയം നടപ്പിലാക്കുകയുള്ളൂ എന്ന്. ഇന്ന് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററിനെതിരെ നടക്കുന്ന പ്രചരണങ്ങൾ സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ ശുദ്ധ അസംബന്ധമാണെന്ന് തന്നെ പറയേണ്ടി വരും. മദ്യം, മാംസം ഇതിലൊന്നും യാതൊരു കഥയുമില്ല.
മദ്യം കൊണ്ടുവന്നതും ഗോവധ നിരോധനവും കോൺഗ്രസ് സർക്കാരിന്റെ കാലത്തെ തന്നെ കാര്യങ്ങളാണ്. അതിന്റെ പേരിൽ ഇവർ ഇന്ന് ബഹളം വെക്കുന്നതിന്റെ അർത്ഥവും മനസ്സിലാവാത്തത് തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ പറയുന്ന പ്രധാന കുറ്റം ഗുജറാത്തുകാരനാണ് എന്നാണ്. പണ്ട് മോദി വിരോധം പ്രചരിച്ചത് ഇതുപോലെയാണ്. നരേന്ദ്രമോദി ബ്യൂറോക്രാറ്റുകൾക്ക് പകരം ബഹുജന നേതാവായ പ്രഫുൽ ഗോഡ പട്ടേലിനെ കൊണ്ടുവന്ന് ഭരണാധികാരിയാക്കി. ഇത് അഴിമതിക്കാരായ ഉദ്യോഗസ്ഥ കരാർ ലോബിക്ക് ദഹിച്ചില്ല എന്നതാണ് സത്യം. ഇദ്ദേഹം വന്നിവിടെ ദ്വീപുകാരെ കയ്യിലെടുത്ത നേതാവ് തന്നെയാണ്. ക്ലീൻ ലക്ഷദ്വീപ് പദ്ധതിയിലൂടെ ജനങ്ങളെ സംഘടിപ്പിച്ച് മാലിന്യങ്ങൾ കത്തിച്ച് ചാമ്പലാക്കി. ശരിക്കും ആ ഒറ്റ പ്രവൃത്തി കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്ത പ്രമുഖ നേതാവ് തന്നെയായിരുന്നു പ്രഫുൽ പട്ടേൽ. ഇദ്ദേഹത്തിനെതിരെ പെട്ടെന്ന് മുഹമ്മദ് ഫൈസൽ എം പി എതിരായത് എന്തുകൊണ്ട്? ഒരു കാര്യം ഉറപ്പാണ്, ഇനി അവിടെ അഴിമതിക്കാർക്ക് രക്ഷയില്ല. അങ്ങനെ രക്ഷയില്ലാതെ വന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും വാദങ്ങളുമായി ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്തുമേനൂസ്.